വിദ്യാർത്ഥികൾക്ക് വീട്ടിലിരുന്ന് പരീക്ഷ എഴുതാമെന്ന് ക്യുസാറ്റ്. 3 മണിക്കൂർ ദൈർഘ്യമുള്ള പരീക്ഷകളുടെ ചോദ്യപേപ്പർ വിദ്യാർത്ഥികൾക്ക് ഇമെയിലിൽ ലഭിക്കും. എഴുതിയ ഉത്തരങ്ങൾ വിദ്യാർത്ഥികൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാനാണ് നിർദ്ദേശം. വി ആർ കാർത്തിക് ചേരുന്നു. കാർത്തിക്, എന്താണ് ഈ നിർദ്ദേശത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ? വിദ്യാർത്ഥികൾക്ക് ഏത് രീതിയിലാണ് സൗകര്യമൊരുക്കുന്നത്? കുസാറ്റ് സർവകലാശാല പരീക്ഷാ കൺട്രോളർ ജൂൺ 4 ഇറക്കിയ ഉത്തരവിലെ നിർദ്ദേശങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ വിമർശനം ഉയർന്നിരിക്കുന്നത്. പുതിയ തരത്തിലാണ് കുസാറ്റിലെ അവസാന വർഷ ബിരുദാനന്തര ബിരുദ പരീക്ഷകളുടെ നടത്തിപ്പ്. നാളെ മുതൽ ഈ പരീക്ഷകൾ ആരംഭിക്കും. സാധാരണഗതിയിൽ പരീക്ഷകൾ നടത്താൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ മൂഡിൽ മുഖേനയോ അല്ലെങ്കിൽ ഗൂഗിളിന്റെ ക്ലാസ് റൂം മുഖേനയോ പരീക്ഷ നടത്താനുള്ള തീരുമാനം. ഈ തീരുമാന പ്രകാരം ഒരു വിദ്യാർത്ഥിക്ക് ഒരു സ്മാർട്ട് ഫോൺ, ഒരു കമ്പ്യൂട്ടർ, ഒരു ഇന്റർനെറ്റ് കണക്ടിവിറ്റി, ഒരു ഇമെയിൽ, ഒരു സ്കാനർ ഇവയാണ് ആവശ്യം. ഇത്രയുമുള്ളവർക്ക് പരീക്ഷ എഴുതാം എന്നാണ് ഈ സർക്കുലർ, ഈ ഉത്തരവിൽ പറയുന്നത്. പ്രധാനമായും നാളെ മുതൽ ആരംഭിക്കുന്ന പരീക്ഷാ നടത്തിപ്പ്, ഏതാണ്ട് 125 കുട്ടികൾ എഴുതുന്ന പരീക്ഷാ നടത്തിപ്പ്, ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് വീട്ടിൽ ഇരുന്ന് പരീക്ഷ എഴുതാം. മൂഡിലിന്റെ ഒരു ഐഡി ഓരോ വിദ്യാർത്ഥിക്കും നൽകും. ഇതിൽ പരീക്ഷയ്ക്ക് 1 മണിക്കൂർ മുമ്പ് 5 സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കും. അതിൽ 1 സെറ്റ് ചോദ്യ പേപ്പർ ഒരു കുട്ടിക്ക് ലഭിക്കും. ആ കുട്ടി തന്റെ A4 സൈസ് വെള്ളക്കടലാസിൽ ആൻസറുകൾ രേഖപ്പെടുത്തണം. A4 സൈസ് പേപ്പറിന്റെ 1 സൈഡിൽ മാത്രമാണ് രേഖപ്പെടുത്തേണ്ടത്. എന്നിട്ട് ഓരോ അരമണിക്കൂർ ഇടവിട്ടും ഈ ഉത്തരങ്ങൾ സ്കാൻ ചെയ്ത് സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം എന്നാണ് നിർദ്ദേശം. വേറിട്ട രീതിയിലുള്ള ഈ പരീക്ഷയ്ക്കെതിരെ വിമർശനം ഉയർന്നു കഴിഞ്ഞു. വിദ്യാർത്ഥികൾക്ക് കോപ്പി അടിക്കാൻ അവസരമുണ്ടാവും എന്ന രീതിയിലാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി അടക്കം വിമർശനം ഉന്നയിക്കുന്നത്. ഇവർ വൈസ് ചാൻസലർക്ക് പരാതി നൽകുകയും ചെയ്തു. പരീക്ഷകളുടെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടും എന്നൊരു ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. പരീക്ഷയിൽ കോപ്പിയടി നടന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ ഈ പരീക്ഷാ കൺട്രോളറുടെ ഉത്തരവിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഓരോ പരീക്ഷയ്ക്ക് ശേഷവും 5 മിനിറ്റ് വൈവ് നടത്തും. അത് അധ്യാപകൻ വിദ്യാർത്ഥിയോട് 5 മിനിറ്റ് ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് വിദ്യാർത്ഥി ഉത്തരം നൽകണം. ആ പറയുന്ന ഉത്തരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ കോപ്പിയടി നടന്നില്ല എന്നൊരു നിഗമനത്തിലേക്ക് സർവകലാശാല എത്തുന്നതും. വിചിത്രമായ ഈ തീരുമാനങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ പല കോണുകളിൽ നിന്നും വിമർശനം ഉയർന്നിരിക്കുന്നത്. ഏതായാലും കുസാറ്റിലെ അവസാന വർഷ ബിരുദാനന്തര ബിരുദ പരീക്ഷകൾ നാളെ ആരംഭിക്കും. അത് മൂഡിൽ മുഖേനയോ അല്ലെങ്കിൽ ഗൂഗിളിന്റെ ഓൺലൈൻ ക്ലാസ് റൂം മുഖേനയോ വീട്ടിലിരുന്ന് വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ അവസരമുണ്ടാകും. ശരി, കാർത്തിക് ആണ് വിവരങ്ങൾ പങ്കുവച്ചത്. രാജ്യത്ത് കോവിഡ്